നമസ്കാരം. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് രാജ്യത്തെ ട്രെയിൻ സർവീസുകൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് 16 മാസങ്ങൾ കഴിയുന്നു. കോവിഡ് രണ്ടാം തരംഗത്തിന് ശേഷം ലോക്ക്ഡൌൺ ഇളവുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാജ്യം മുഴുവൻ സാധാരണ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴും ഇന്ത്യൻ റെയിൽവേ പഴയ നിലയിലേക്ക് പ്രവർത്തനം ഇതുവരെയും സജ്ജമായിട്ടില്ല. റെയിൽവേ ഒഴികെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങളെല്ലാം സാധാരണ സേവനങ്ങളെല്ലാം പുനരാരംഭിച്ചിട്ടും റെയിൽവേ മാത്രം കോവിഡ് സ്പെഷ്യൽ ട്രെയിനുകൾ എന്ന പേരിലാണ് ഇപ്പോഴും ട്രെയിൻ ഓടുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ 100% ഹാജർ നിലയിലേക്ക് പ്രവർത്തനങ്ങളെ കൊണ്ടുവന്നിട്ടും രാജ്യവ്യാപകമായി വാക്സിനേഷൻ പരിപാടി ജനങ്ങളിലേക്ക് ആവശ്യമായ ആത്മവിശ്വാസം നൽകിയിട്ടും റെയിൽവേ മാത്രം അവരുടെ ആത്മവിശ്വാസം പുറത്തെടുക്കുന്നില്ല. അവരുടെ സേവനങ്ങൾ ഇപ്പോഴും ഭാഗികമായി മാത്രമാണ് ഉള്ളത്. 100% റിസർവ് ടിക്കറ്റുള്ള പ്രത്യേക ട്രെയിനുകൾ മാത്രമാണ് ഇപ്പോൾ ഓടുന്നത്. സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പാസഞ്ചർ മെമു ട്രെയിൻ സർവീസുകൾ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്ന ജനതയ്ക്ക് പരിമിതമായ ട്രെയിൻ സേവനങ്ങൾ കാരണം അവരുടെ ജോലി സ്ഥലത്തേക്കും പുറത്തേക്കും യാത്ര ചെയ്യുന്നതിന് വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. ജനങ്ങൾ നേരിടുന്നതും വലിയ ബുദ്ധിമുട്ടാണ്. ടിക്കറ്റ് ലഭിക്കാത്തതും പല ട്രെയിനുകൾക്കും ചില സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് ഇല്ലാത്തതും ഉയർന്ന ടിക്കറ്റ് ചാർജുമെല്ലാം ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്. ബുക്കിംഗ് കൗണ്ടറുകളിൽ നിന്ന് ദിവസേന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് യാത്രക്കാർക്ക് ധാരാളം സമയനഷ്ടവും പണനഷ്ടവും ഇതുമൂലം ഉണ്ടാകുന്നു. വിദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് കൃത്യസമയത്ത് സ്റ്റേഷനുകളിൽ എത്തിച്ചേരാനും ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സാധിക്കാത്തതും ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകളുടെ എണ്ണവും ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നൽകേണ്ടി വരുന്ന അധിക പണവും ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗിലെ മറ്റ് വെല്ലുവിളിയായിട്ട് ഉയർന്നു. ഇതിനാണ് അടിയന്തരമായ ഒരു പരിഹാരം കാണേണ്ടത്. സംസ്ഥാനത്തെ പാസഞ്ചർ മെമു ട്രെയിൻ സർവീസും സീസൺ ടിക്കറ്റും പുനഃസ്ഥാപിക്കണമെന്ന് ഫ്രണ്ട്സ് ഓൺ റെയിൽവേ വാട്സ്ആപ്പ് കൂട്ടായ്മ അറിയിച്ചു. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഫ്രണ്ട്സ് ഓൺ റെയിൽവേ സെക്രട്ടറി ലിയോൺസ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നിവേദനവും അയച്ചിട്ടുണ്ട്. യാത്രാ സേവനങ്ങളുടെ അഭാവം കോവിഡ് മഹാമാരിയുടെ വിനാശകരമായ പ്രത്യാഘാതങ്ങളിലൂടെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആളുകൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനിടെ പരിമിതമായ ട്രെയിൻ സർവീസുകൾ കാരണം ദൈനംദിന യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും നിവേദനത്തിൽ പറയുന്നുണ്ട്. കേരളത്തിൽ പാസഞ്ചർ മെമു ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ നടപടി കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് ഫ്രണ്ട്സ് ഓൺ റെയിൽവേയിൽ ആവശ്യപ്പെടുന്നത്. സ്ഥിരം യാത്രക്കാർക്ക് സീസൺ ടിക്കറ്റ് വിതരണം പുനരാരംഭിക്കണമെന്നും കൂട്ടായ്മ ആവശ്യപ്പെടുന്നുണ്ട്. സീസൺ ടിക്കറ്റ് എന്ന പഴയ സംവിധാനം ഇപ്പോൾ പ്രായോഗികമല്ലെങ്കിൽ UTS ആപ്ലിക്കേഷൻ വഴി ഉയർന്ന നിരക്കിൽ പോലും ഒരു മാസത്തേക്ക് പാസഞ്ചർ മെമു ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അനുവദിക്കണമെന്നാണ് കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്.